വെൽക്കം ടു ജുലീനാസ് കിച്ചൺ. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ചിക്കൻ പെരളനാണ്. അതെങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഒരു വലിയ ബൗളിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് വയ്ക്കാം. ഇത് ഏകദേശം 1 കിലോ ചിക്കൻ വരും കേട്ടോ. അത് നമുക്ക് ഈ വലിയ ബൗളിലേക്ക് ഇടാം. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് 1.5 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ്, ഗാർലിക് പേസ്റ്റ് കേട്ടോ ഇടാം. പിന്നെ 1.5 ടേബിൾ സ്പൂൺ ജിഞ്ചർ പേസ്റ്റ്. ഇനി ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇടണം. കാരണം കുരുമുളകിൻ്റെ ടേസ്റ്റാണ് ഇതിൻ്റെ ഏറ്റവും മുന്നിൽ നിൽക്കേണ്ടത്. അപ്പോൾ 1.5 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. അതുപോലെ 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇടണം. ഇതിന് എരിവ് കുറവാണല്ലോ, അപ്പോൾ 1.5 ടേബിൾ സ്പൂൺ. ഇനി 1 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു 20 ചെറിയുള്ളി 2ആയി മുറിച്ചെടുത്തത് ഇതിലേക്ക് ഇടാം. അതുപോലെ 1 സവാള ചെറുതായി അരിഞ്ഞതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ കൈകൊണ്ട് നന്നായി തിരുമ്മി യോജിപ്പിക്കാം. നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് ഒരു 1/2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ചിക്കൻ 1/2 മണിക്കൂർ അവിടെ ഇരുന്ന് റെസ്റ്റ് ആകുമ്പോഴേക്കും നമുക്ക് അടുത്തൊരു ജോലിയുണ്ട്. നമുക്കൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കാം. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മൾക്ക് ഒരു വലിയ സവാള നീളത്തിൽ അരിഞ്ഞെടുത്ത് ഇതിനകത്തിട്ട് നല്ല ഡീപ്പ് ഫ്രൈ ആക്കി എടുക്കണം. ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് ഇത് എടുത്തു മാറ്റാം. ഇനി നമുക്ക് ഈ സവാള വറുത്ത എണ്ണ, ഇത്ര എണ്ണ വേണ്ട, ഇതിൽ നിന്നും കുറച്ച് ഓയിലെടുത്ത് നമുക്ക് മാറ്റാം. ഇനി ബാക്കിയുള്ള ഈ ഓയിലിലേക്ക് നമുക്ക് 2 വലിയ തക്കാളി ചെറുതായി അരിഞ്ഞത് ഇടാം. ഇതിലേക്ക് അല്പം കറിവേപ്പിലയും ഇടാം. ഈ തക്കാളി ഇനി ഇതിനകത്ത് കിടന്ന് നല്ലതുപോലെ വെന്ത് നല്ല പേസ്റ്റ് പോലെ ആവണം. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ
റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്കൊരു കടായിലേക്ക് ഇട്ട് വേവിക്കാൻ വെക്കാം. ഞാനൊരു കടായി വെച്ചിട്ടുണ്ട്, അതിലേക്ക് നമുക്ക് ചിക്കൻ ഇടാം. ഇനി ഇതിലേക്ക് ചിക്കൻ വേവുന്നതിന് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞു. നമുക്കിത് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് മൂടി വയ്ക്കാം. ഇനി അതേപോലെ തന്നെ നമുക്ക് വേവിക്കാൻ ഇട്ടിരിക്കുന്ന നമ്മളുടെ തക്കാളി ഉടഞ്ഞു വരുന്നുണ്ട്, കണ്ടോ? അതും ഒന്ന് ഇളക്കി കൊടുക്കാം. ചിക്കൻ റെഡി ആകുമ്പോഴത്തേക്കും ടൊമാറ്റോയും റെഡിയാവും. ഇപ്പോൾ 5 മിനിറ്റും കൂടെ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞു. ഇനി നമുക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം. ചിക്കനൊക്കെ ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ തക്കാളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്യാം. ഇത് നന്നായി വരട്ടിയെടുക്കണം കേട്ടോ. ഇനി ഇതിനകത്ത് കിടന്ന് ഒന്നുകൂടെ നന്നായി വരണ്ട് വരണം. നമുക്ക് ഒരു 5 മിനിറ്റ് നേരം ഇതിങ്ങനെ തുറന്ന് വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് വേവിക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുകയും വേണം കേട്ടോ. ഇപ്പോൾ നമ്മുടെ ചിക്കൻ പെരളൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. നല്ല സൂപ്പർ വാസന വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ചിക്കൻ പെരളൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. നല്ല സൂപ്പർ ചിക്കൻ പെരളനാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഇഷ്ടാവും. നമുക്കിതിലേക്ക് അല്പം മല്ലിയില ഇട്ട് ഗാർണിഷ് ചെയ്യാം. ഇനി മറ്റൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.